ഇതാണ് സെൻസിബോ സ്മാർട്ട് എയർ കണ്ടീഷണർ. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ എ സിനെ ലോകത്ത് എവിടെ ഇരുന്ന് വേണമെങ്കിലും കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം, കൂളിംഗ് കൂട്ടാം, കുറക്കാം. അങ്ങനെയുള്ള ഒരു രീതിയിൽ നമുക്കിതിനെ പ്രയോജനപ്പെടുത്താൻ പറ്റും. അത് ഏത് ടൈപ്പ് എ സി, ഏത് ബ്രാൻഡിൻ്റെ എ സി ആണെങ്കിൽ പോലും നമുക്കിത് സപ്പോർട്ട് ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. അത് പിന്നെ ഇതിൽ മെയിനായിട്ട് നമ്മൾ നോക്കിയത് ഏതൊക്കെ ഒരുവിധപ്പെട്ട ബ്രാൻഡ് എ സി എല്ലാം ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഏത് ടൈപ്പ് എ സി, സ്പ്ലിറ്റ്, വിൻഡോ, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് എ സി ആയിട്ട് ഇത് കോൺഫിഗർ ചെയ്യാൻ സാധിക്കും. എല്ലാ കൺട്രിയിലും, ഒരുവിധപ്പെട്ട എല്ലാ കൺട്രിയിലും നമുക്ക് GCC കൺട്രി ആണെങ്കിലും അല്ല ഇന്ത്യ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ സിമ്പിളായിട്ട് ഇത് കോൺഫിഗർ ചെയ്യുക, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് എതിരാക്കും ഇതൊരു സിമ്പിളായിട്ട് കോൺഫിഗർ ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരുവിധം എല്ലാ കാര്യങ്ങളും മോണിറ്റർ ചെയ്യാൻ, ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി, എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് മോണിറ്റർ ചെയ്യാൻ സാധിക്കും. ടൈമർ സെറ്റ് ചെയ്യാൻ സാധിക്കും ഇതിൽ, എത്ര സമയം വർക്ക് ചെയ്യണം. പിന്നെ ഒരു ലൊക്കേഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ലൊക്കേഷനിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഔട്ടായി കഴിഞ്ഞാൽ, നമ്മൾ ആ ഒരു ഓഫീസിൻ്റെ കവറേജിന് പുറത്ത് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് AC ഓഫ് ആവും. മെയിനായിട്ട് നമുക്ക് എനർജി സേവ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ ഓഫീസിൽ ഓട്ടോമാറ്റിക്കലി ആ കവറേജിൽ ആ ലൊക്കേഷനിൽ വരാൻ നേരത്ത് AC ഓട്ടോമാറ്റിക് സെൻസ് ചെയ്ത് ഈ ലൊക്കേഷൻ വെച്ച് ഓട്ടോമാറ്റിക് ഓൺ ആവും. ഇപ്പോൾ എനർജി കൂടുതൽ. ഇത് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അതിനായിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്ന ഒരു മാനുവലും ഉണ്ടാവും, ഒരു 5 വോൾട്ട് അഡാപ്റ്റർ, നമ്മുടെ മൊബൈൽ ചാർജർ പോലത്തെ ഒരു അഡാപ്റ്ററും ഉണ്ടാവും. പിന്നെ നമ്മുടെ യൂണിറ്റിൻ്റെ ബാക്കിൽ ഈ അഡാപ്റ്റർ കുത്താനുള്ള ഒരു പോർട്ടും കാണും. പിന്നെ സൈഡിൽ ഒരു റീസെറ്റ് ബട്ടണും കാണും. അപ്പോൾ ഇതിൽ അഡാപ്റ്റർ കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളിതിലൊരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സെൻസിബോ എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ലൈറ്റ് നോക്കണം. ലൈറ്റ് ഇത് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും ഡിവൈസിൽ. അത് കഴിയുമ്പോൾ നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റിൽ തന്നെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഒരു അക്കൗണ്ട് ലോഗിൻ ചെയ്യണം. അതിനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് ഒരു സൈൻ ഇൻ ചെയ്യാനായിട്ട് നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിനിവിടെ സൈൻ അപ്പ് കൊടുത്തിട്ട് നമ്മുടെ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, ഇമെയിൽ അഡ്രസ്സ്, പാസ്വേഡ് അത് കൊടുത്തിട്ട് സൈൻ അപ്പ് ചെയ്യണം. സൈൻ അപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ആവും. അത് കഴിഞ്ഞിട്ട് ആ അക്കൗണ്ട് തന്നെ ഉപയോഗിച്ച് നമ്മൾ ലോഗിൻ ചെയ്യണം. അത് നമ്മൾ ആ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഡിവൈസ് ആഡ് ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഓൾറെഡി ചെയ്തതായതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ 3 ഡോട്ട് സെറ്റിങ്സിൽ പോവുക, ന്യൂ ആഡ് ഡിവൈസ് കൊടുക്കുക. ഇവിടുന്ന് നമ്മുടെ സെൻസിബോ സ്കൈ കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കാൻ നേരത്ത് നമുക്ക് ബാർകോഡ് സ്കാൻ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വരും. ഇവിടുന്ന് ബാർകോഡ് സ്കാൻ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, ഇല്ലെങ്കിൽ മാനുവലായിട്ട് എൻ്റർ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിവിടെ ബാർകോഡ് സ്കാനർ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡിവൈസിൻ്റെ താഴത്തായിട്ടൊരു ബാർകോഡ് ഉണ്ട്. അത് സ്കാൻ ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഒരു ഹോം AC എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പേജ് വരും. ഇവിടുന്ന് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് പ്ലീസ് വെയിറ്റ് കഴിഞ്ഞിട്ട് സെൻസിബോ AC റിമോട്ട് സെലക്ട് ചെയ്യുക. അത് കൺട്രിയാണ് ചോദിക്കുന്നത്. ഞാനിപ്പോൾ ഒമാനിലായതുകൊണ്ട് ഒമാൻ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ലൊക്കേഷൻ ഓക്കെ കൊടുക്കുക, അലോ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഡിവൈസ് ഫിനിഷായി. നമ്മുടെ ഡിവൈസ് ആഡ് ചെയ്ത് അതിനുശേഷം അത് ഏത് വൈഫൈ ആണ്, നമുക്ക് ഇവിടെയുള്ള വൈഫൈ കണക്ഷൻ ചോദിക്കും. വൈഫൈ കണക്ഷൻ സെലക്ട് ചെയ്യുക. അതിൻ്റെ പാസ്വേഡ് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഡിവൈസിൻ്റെ നമ്മുടെ വൈഫൈയുടെ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കണം. വൈഫൈ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 1 മിനിറ്റ് എടുത്ത് അതിൻ്റെ കോൺഫിഗറേഷൻ ഫിനിഷായി. എന്നിട്ട് ഫ്രെയിംവെയർ അപ്ഡേറ്റ് ആവും, പുതിയ വെർഷൻ. അത് കഴിഞ്ഞ് ഡൺ കൊടുക്കുക. ഇപ്പോൾ അതിൻ്റെ കോൺഫിഗറേഷൻ ഫിനിഷായി. ഇനി നമുക്ക് അതിൻ്റെ ആപ്ലിക്കേഷൻ വഴി നമുക്ക് AC കൺട്രോൾ ചെയ്യാൻ, നമുക്ക് കൂളിംഗ് കൂട്ടാൻ, കുറക്കാം, അതിൻ്റെ ഫാൻ കൺട്രോള്, എല്ലാ കാര്യങ്ങളും നമ്മൾ റിമോട്ടിൽ ചെയ്യുന്നതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നമുക്ക് ചെയ്യാൻ പറ്റും. അതാണൊരു മെയിനായിട്ട്. കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട് ഇതിൽ. നമുക്ക് ലൊക്കേഷൻ സെറ്റ് ചെയ്യാം, ടൈമർ സെറ്റ് ചെയ്യാം, അങ്ങനെയുള്ളൊരു കൂടുതലായിട്ടുള്ള ഓപ്ഷൻസ് ഇതിൽ വരുന്നുണ്ട്. നമ്മളെ ഷെയർ ചെയ്യാം. നമ്മളിപ്പം ഓഫീസിൽ ഒരു 10 പേരുണ്ടെങ്കിൽ 10 പേർക്കും ഈ ആപ്ലിക്കേഷൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇതേ സെറ്റിങ്സ് നമുക്ക് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ റിമോട്ടിൻ്റെ ആവശ്യമില്ല എല്ലാവർക്കും. നമുക്ക് ഈ ഒരു മൊബൈൽ വെച്ച്, ഇപ്പം നമ്മൾ ഓഫീസിൻ്റെ വെളിയിലാണ്, നമ്മൾ ഓഫീസിലേക്ക് വരുവാണെങ്കിൽ അല്ല വീട്ടിൻ്റെ വെളിയിൽ നമുക്കിപ്പം അടുത്ത് റീച്ച് ആവാൻ നേരത്ത് തന്നെ നമുക്ക് AC ഓൺ ആക്കിയിടാം. അപ്പോൾ നമ്മൾ ഓഫീസിലേക്ക് കയറുമ്പോൾ നമുക്ക് നല്ല കൂളിങ് ഉണ്ടാവുമല്ലോ.
അപ്പോൾ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ടൈമർ സെറ്റ് ചെയ്യാൻ പറ്റും. ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് ഇതിൽ. ടേൺ ഓഫ് ഹോം എ സി.